ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു ആലിയ കട്ട് കുർത്തിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ക്രേപ്പിൻ്റെ ക്ലോത്താണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് തുണി കട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ നമ്മളിനി മടക്കിയിട്ടെടുക്കണം. അതിനായിട്ട് ഇതാണ് ഇതിൻ്റെ വീതി വശം, ഇത് നീളവശം. നമുക്ക് തുണിയെ ചീത്ത വശം പുറമേ വരുന്ന രീതിയിൽ ഇങ്ങനെ ആദ്യം രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടിട്ടുണ്ട്. പിന്നീട് അതിനെ വീണ്ടും ഒന്നുകൂടെ മടക്കിയിട്ട് ഇപ്പം നാലായിട്ട് മടക്കിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. മടക്കുവശം എൻ്റെ നേർക്കും ഓപ്പൺ സൈഡ് ഓപ്പോസിറ്റ് വശത്തുമായിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് അളവുകളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്ക് മുകളിലായിട്ട് ലെവലായിട്ടൊന്ന് വരച്ച് കൊടുക്കണം. ഒരു ലൈൻ വരച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇവിടെ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലെങ്ത് എത്രയാണോ വേണ്ടുന്നത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ ആഡ് ചെയ്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. എനിക്ക് വേണ്ടുന്ന ലെങ്ത്, ബോഡി പാർട്ടിന് വേണ്ടുന്ന ലെങ്ത് എന്ന് പറയുന്നത് 14 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ ചേർത്ത് നമ്മൾ 15 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ വരച്ച ലൈനിൽ നിന്നുമാണ്, ലെവലാക്കി വരച്ച ലൈനിൽ നിന്നുമാണ് 15 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇനി അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുക്കുകയാണ് നമ്മൾ. അടുത്തായിട്ട് ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ മടക്ക് വശത്ത് നിന്ന് നമ്മളൊരു ഇവിടെ ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, അവിടെയായിട്ട് നമുക്ക് എത്രയാണോ ഷോൾഡർ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് 6 ഇഞ്ചാണ്. ആ 6 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്നും വീണ്ടും താഴേക്ക് ആം ഹോൾ ലെങ്തും 6 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നീട് ഇവിടുത്തെ ഈ വീതി തന്നെ ഇവിടെയും കിട്ടുന്നതിനായിട്ട് ഇവിടേക്കും 6 ഇഞ്ചൊന്ന് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഈ പോയിൻ്റ് ഈ പോയിൻ്റും കൂടെ ചേർത്തൊരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് നീട്ടി വരച്ചതിന് ശേഷം ഇവിടെയാണ് നമ്മൾ ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ നമുക്ക് ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ 8.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നീട് തയ്യൽ തുമ്പിനായിട്ട് 1.5 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇവിടെ ലെങ്ത് മാർക്ക് ചെയ്ത് ഇവിടെയായിട്ട് നമുക്ക് വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഞാൻ വേസ്റ്റിൻ്റെ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് 7.25 ഇഞ്ചാണ്. പിന്നീട് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ പോയിൻ്റും ഈ പോയിൻ്റും കൂടെ ചേർത്തൊരു ലൈൻ ആദ്യമേ വരച്ചെടുക്കുകയാണ്. പിന്നീട് 1.5 ഇഞ്ച് തയ്യൽ തുമ്പിനായിട്ട് വിട്ടുള്ള പോയിൻറ്റുകൾ തമ്മിൽ ചേർത്തൊരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോൾ റൗണ്ട് വരച്ച് കൊടുക്കണം. നമ്മളിവിടെ എത്രയാണോ ആം ഹോൾ ലെങ്ത് മാർക്ക് ചെയ്തേക്കുന്നത്, ഞാനിവിടെ 6 ഇഞ്ചാണ്. അതിൻ്റെ പകുതി 3 ഇഞ്ചിലൊരു പോയിൻ്റ് ഇട്ട് കൊടുക്കണം. പിന്നീട് നമുക്ക് ഈ കോൺ ഷേപ്പിൻ്റെ അവിടെ നിന്ന് 1 ഇഞ്ച് ഇങ്ങനെ മുകളിലേക്കൊരു പോയിൻ്റ് ഇട്ടതിന് ശേഷം ഈ 3 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിൻറ്റും ഈ 1 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിൻറ്റും ഒരുമിച്ച് വരുന്ന രീതിയിലൊരു കറു വരച്ച് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്ത് അവിടേക്ക് കൊണ്ടുപോയി യോജിപ്പിച്ച് കൊടുക്കണം. പിന്നീട് നമുക്ക് ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് വരച്ച് കൊടുക്കാനായിട്ട് ഇവിടെ നിന്ന് നമ്മൾ 1/2 ഇഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ നിന്നും ഈ മിഡ് പോയിൻറ്റ് മാർക്ക് ചെയ്ത അവിടെ നിന്നും നമ്മൾ 1/2 ഇഞ്ച് കുഴിച്ച് വരച്ചതിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം വീണ്ടും ഇവിടേക്ക് കൊണ്ടുവന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഈ വരച്ചതിലൂടെ കട്ട് ചെയ്തെടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്തും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ എടുക്കുന്ന നെക്ക് വിഡ്ത്ത് 2.5 ഇഞ്ചാണ്. നമ്മളിവിടെ നിന്നും 2.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് ലെങ്ത് ഞാൻ എടുക്കുന്നത് 6 ഇഞ്ചാണ്. ബാക്ക് നെക്ക് ലെങ്ത് 3 ഇഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് ലെങ്ത് 6 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് വീണ്ടും നമുക്കൊരു 2.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നീട് അവിടെ ഒരു ബോക്സ് പോലെ ഇങ്ങനെ വരച്ചെടുക്കാം. ഞാനിവിടെ വി നെക്കാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് ലെങ്ത് നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെയും ഒരു ബോക്സ് പോലെ ഇങ്ങനെ വരച്ചതിന് ശേഷം അവിടെ ഞാൻ റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. നമ്മളിവിടെ താഴ്വശത്ത് ഒരു 1/2 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത്
നമ്മളൊരു കർവ് ഷേപ്പ് കൊടുത്ത് വരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ബാക്ക് നെക്കും ബാക്ക് ആം ഹോളും കട്ട് ചെയ്തെടുക്കാം. രണ്ടും ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് നമ്മൾ. അങ്ങനെ നമ്മൾ ബാക്ക് നെക്കും ബാക്ക് ആംഹോളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പാർട്ട് മാറ്റി വെക്കാം. ഇതിൽ നിന്നൊരു പീസ് അതിനുശേഷം നമ്മൾ ഇതുപോലെ ഇങ്ങനെ വീണ്ടും ഒരുപോലെ മടക്കി ഇട്ടതിന് ശേഷം നമുക്ക് ഫ്രണ്ട് നെക്കും ഫ്രണ്ട് ആംഹോളും കുഴിച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. ഫ്രണ്ട് ആം ഹോളും അര ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിവിടെ ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഫ്രണ്ടിൽ ഒരു കട്ടിങ്ങും കൂടെ കൊടുക്കാനുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ നമുക്കിവിടെ നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്തല്ലോ, അതിൻ്റെ ഈ മടക്കുവശത്തായിട്ട് താഴ്വശത്ത് നിന്ന് നമ്മളൊരു 5 ഇഞ്ച് മുകളിലേക്ക് നമുക്കിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. പിന്നീട് ആ മാർക്ക് ചെയ്ത പോയിൻ്റിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ചരിച്ചൊരു ലൈൻ വരച്ച് കൊടുക്കണം. നമ്മളിവിടെ നിന്ന് ഒരു 5 ഇഞ്ച് മുകളിലായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് മടക്കുവശത്ത്. എന്നിട്ട് ആ പോയിൻ്റിൽ നിന്നും ഇങ്ങനെ ചരിച്ചൊരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വരച്ചതിലൂടെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ നമ്മൾ ഫ്രണ്ട് പീസും ഇതാണ് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പാർട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ സ്കേർട്ട് പാർട്ടിനായിട്ടുള്ള 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് പാർട്ടിലേക്കുള്ള പീസാണ്, ഇത് ഫ്രണ്ട് പാർട്ടിലേക്കുള്ള പീസാണ്. ബാക്ക് പാർട്ടിലെ പീസിനെക്കാട്ടിൽ 5 ഇഞ്ച് കൂടുതലാണ് ഫ്രണ്ട് പാർട്ടിലെ പീസിന്. നമ്മളിവിടെ മടക്കിയിട്ടിരിക്കുകയാണ് ഈ പീസ് രണ്ടും. ഇതിൻ്റെ വിട്ട് വീതി എന്ന് പറയുന്നത് 20 ഇഞ്ചാണ്. നമ്മൾ നിവർത്തിയിടുമ്പോൾ ഇതിന് ഫുള്ള് 40 ഇഞ്ച്. ഒരു പീസിൻ്റെ ഫുൾ വീതി എന്ന് പറയുന്നത് 40 ഇഞ്ചാണ്. ഇപ്പോൾ ഈ മടക്കു പീസിനെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ 20 ഇഞ്ചുണ്ട്. ഇതിന് നിവർത്തിയിടുമ്പോൾ ഒരു പീസിന് 40 ഇഞ്ച്, അതുപോലെ തന്നെ അടുത്ത പീസും 40 ഇഞ്ച് വീതിയുള്ള പീസാണ്. ഇനി നമുക്ക് ഈ ബാക്ക് പീസിലൊന്നും ചെയ്യേണ്ട, ഇതിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടെടുത്താൽ മതി. എന്നാൽ ഫ്രണ്ട് പീസിൽ ഒരു കട്ടിങ്ങും കൂടെ വരുന്നുണ്ട്. ഇവിടെ നമ്മൾ ഫ്രണ്ട് സ്കേർട്ട് പാർട്ടിനെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കി ഇട്ടേക്കുവാണ്. മടക്ക് പക്ഷേ എൻ്റെ നേർക്കും ഓപ്പൺ സൈഡ് മറു സൈഡിലുമായിട്ടാണ് വന്നേക്കുന്നത്. ഇനി നമുക്ക് ഈ ഓപ്പൺ സൈഡിൽ ഒരു 5 ഇഞ്ച് ഇങ്ങനെ ടേപ്പ് വെച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. 5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ 5 ഇഞ്ച് മാർക്ക് ചെയ്ത ആ പോയിൻ്റിൽ നിന്നും ഈ മടക്കുവശത്തേക്ക് ഒരു ചരിച്ചൊരു ലൈൻ വരച്ച് കൊടുക്കണം ഇങ്ങോട്ട്. ഇനി നമുക്ക് ആ വരച്ചതിലൂടെ കട്ട് ചെയ്തെടുക്കാം. Thank you.
അങ്ങനെ നമ്മളിവിടെ ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടെടുക്കണം. ഇങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് എടുക്കണം. ഇത് ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പീസിനെ ഇങ്ങനെ ആദ്യം ഒന്ന് മടക്കി വീണ്ടും ഒന്നുകൂടെ മടക്കി ഇട്ടെടുത്തിട്ടുണ്ട്. ഇവിടെ മടക്ക് വശം എൻ്റെ നേർക്കും ഓപ്പൺ സൈഡ് ഓപ്പോസിറ്റ് വശത്തുമാണ്. ഇനി നമുക്ക് വേണുന്ന ലെങ്ത് എന്ന് പറയുന്നത് 14 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽത്തമ്പും കൂടെ ചേർത്ത് 15.5 ഇഞ്ച് ലെങ്ത്തുള്ള തുണിയാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇവിടെ ഇന്നൊരു 3.5 ഇഞ്ച് ഞാൻ നീക്കി ഇങ്ങോട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് ആ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് ചരിച്ചൊരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ഇവിടെ നിന്ന് നമുക്ക് തയ്യൽത്തുമ്പ് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ 1.5 ഇഞ്ചാണ്, അത് ഞാനിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ളത് നമ്മളിങ്ങനെ എത്രയാണെന്ന് നോക്കണം. ഇവിടെ എനിക്ക് 9.5 ഇഞ്ചാണ്, അതിൻ്റെ പകുതി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. 4.75 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് ഇവിടെ നിന്ന് ഒരു 1/4 ഇഞ്ച് വെളിയിലേക്ക് ഇങ്ങനെ വരച്ച്, പിന്നീട് 1/4 ഇഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ വരച്ചിട്ട് പിന്നീട് നമുക്ക് ആ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ പോയിൻറ്റിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കണം. പിന്നീട് നമുക്ക് സ്ലീവിൻ്റെ ബോട്ടം റൗണ്ട് കൊടുക്കണം. ഇവിടെ 5 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നീട് 1.5 ഇഞ്ച് തയ്യൽത്തുമ്പും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ വരച്ചതിലൂടെ കട്ട് ചെയ്തെടുക്കണം. പിന്നീട് ഫ്രണ്ട് ആം ഹോള് 1/2 ഇഞ്ച് കുഴിച്ച് വരച്ച് കൊടുക്കണം. നമ്മൾ ഫ്രണ്ട് സൈഡ് കുഴിച്ച് വരച്ചത് അറിയാനായിട്ട് ഇവിടെ ഇതാണെന്ന് അറിയാനായിട്ട് നമുക്കിവിടെ ഒരു നോച്ച് ഇട്ട് കൊടുക്കണം ആവശ്യത്തായിട്ട്. അങ്ങനെ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം ഫ്രണ്ട് നെക്കാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ആ തുണിയുടെ തന്നെ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം ഇങ്ങനെ ചേർത്ത് വെച്ച് എടുക്കണം ഇതുപോലെ. ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്കിവിടെ എല്ലാം ഒരു പിൻ ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ എല്ലാം പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പീസിൻ്റെ സൈഡിലൂടെ 1/4 ഇഞ്ച് വീതിയിൽ ഇങ്ങനെ നെക്കിൻ്റെ ഷേപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. അങ്ങനെ ഞാനിവിടെ 1/4 ഇഞ്ച് വീതിയിൽ ചുറ്റിനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ 1/4 ഇഞ്ച് ഇവിടെ നിർത്തിയിട്ട് ബാലൻസ് ഉള്ള തുണി കട്ട് ചെയ്ത് മാറ്റണം. അങ്ങനെ 1/4 ഇഞ്ച് നിർത്തിയതിന് ശേഷം ബാലൻസ് ഉള്ള തുണി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കാം. സ്റ്റിച്ചിങ്ങിൽ കൊള്ളാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഈ പിൻ ചെയ്തതെല്ലാം എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഈ നമ്മൾ വെളിയിലായിട്ട് വെച്ചിട്ടുള്ള ഈ നല്ല പീസിനെ നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഈ പീസിനെ നമുക്ക്
ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം നമുക്ക് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിവിടെ ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ക്രോസ് പീസ് ഉപയോഗിച്ചാണ് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. ക്രോസ് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഐക്കാർഡിൽ കൊടുത്തേക്കാം. അങ്ങനെ ഞാൻ അവിടെ അതിൻ്റെ തന്നെ കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജോയിൻറ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. അങ്ങനെ ഇവിടെ ഞാൻ ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്രോസ് പീസ് വെച്ച് ബാക്കിനൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ക്രോസ് പീസിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് 1/4 ഇഞ്ച് വീതിയിലൊന്ന് ഇങ്ങനെ മടക്കി 1/4 ഇഞ്ച് വീതിയിൽ മടക്കി മുഴുവനും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. അങ്ങനെ ഇവിടെ ഒരു സൈഡ് നമ്മൾ 1/4 ഇഞ്ച് വീതിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിനെക്കിൻ്റെ നമ്മൾ ബാക്കിനൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ക്രോസ് പീസിൻ്റെ മടക്കി സ്റ്റിച്ച് ചെയ്യാത്ത വശമുണ്ടല്ലോ, അതിൻ്റെ ഇതിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിലേക്ക് ഇവിടുത്തെ നല്ല വശം ഇങ്ങനെ ചേർത്ത് വെച്ചതിന് ശേഷം 1/4 ഇഞ്ച് വീതിയിൽ ഇങ്ങനെ വെച്ച് വെച്ച് ചുറ്റിനും സ്റ്റിച്ച് ചെയ്തെടുക്കണം ഈ ക്രോസ് പീസ്. അങ്ങനെ ഇവിടെ 1/4 ഇഞ്ച് വീതിയിൽ ക്രോസ് പീസ് ചുറ്റിനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്ന ഈ ക്രോസ് പീസ് ഞാനങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി നമുക്ക് ഈ ക്രോസ് പീസിനെ ഉള്ളിലേക്ക് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ ക്രോസ് പീസിനെ ആദ്യം ഒന്ന് 1/4 ഇഞ്ച് വീതിയിൽ ഒന്ന് മടക്കി വീണ്ടും ഒന്നുകൂടെ മടക്കി ഇങ്ങനെ മടക്കി വെച്ച് ചുറ്റിനും മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഇവിടെ നമ്മൾ ബാക്കിനെക്കും ക്രോസ് പീസ് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നമ്മൾ ബോഡി പാർട്ടിൻ്റെ നെക്കെല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ടിൽ പ്ലീറ്റ്സ് ഇട്ടെടുക്കണം. ഇത് ബാക്ക് പാർട്ടാണ്, ഇത് ബാക്ക് പാർട്ടിൻ്റെ സ്കേർട്ട് പാർട്ടാണ്. ഇതിൽ നമുക്കിന് ഫുള്ളും പ്ലീറ്റ്സ് ഇട്ട് ഈ വേസ്റ്റിൻ്റെ അളവിൽ ആക്കിയെടുത്ത് കൊണ്ടുവരാം. അങ്ങനെ ഇവിടെ ബാക്ക് പാർട്ടിൻ്റെ സ്കേർട്ട് പാർട്ടിൽ ഞാൻ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും കൂടെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അതിനായിട്ട് ഈ സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിലേക്ക് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ നല്ല വശം, വേസ്റ്റ് റൗണ്ടിൻ്റെ അവിടുത്തെ നല്ല വശം ഇങ്ങനെ വെച്ച് ചേർത്ത് വെച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത് എടുക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. അങ്ങനെ നമ്മളിവിടെ ബാക്ക് പാർട്ടിലെ ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പാർട്ടിലെ ബോഡി പാർട്ടാണ്. ഇനി നമുക്ക് ഇതിൻ്റെ സ്കേർട്ട് പാർട്ടിൽ നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടെടുക്കണം. അത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് നമ്മളിതിങ്ങനെയാണ്, ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇങ്ങനെ ഇരിക്കും. ഇങ്ങനത്തെ ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത് സ്കേർട്ട് പാർട്ട്. അതിൽ നമുക്ക് നമ്മുടെ സ്കേർട്ട് പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗം ഇതാണ്. ഇതിൻ്റെ ഇപ്പുറത്തെ വശത്തെ പ്ലീറ്റ്സ് എല്ലാം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഈ ഇങ്ങോട്ടേക്ക് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഈ വശത്തെ പ്ലീറ്റ്സ് എല്ലാം ഇങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊണ്ടുവരാം. അങ്ങനെ നമ്മളിവിടെ ഫ്രണ്ടിലെ സ്കേർട്ട് പാർട്ടിലും പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇങ്ങനെ കോൺ ഷേപ്പാണല്ലോ, ഈ സെൻറ്റർ ഭാഗത്ത് കറക്റ്റ് ഇതിൻ്റെ ആ കോൺ ഷേപ്പ് വരുന്ന രീതിയിൽ നമ്മൾ ഇതിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിലേക്ക് ഈ ബോഡി പാർട്ടിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ച് ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഇനി നമുക്കങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഒന്നുകൂടെ പറയാം, ഈ സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഫ്രണ്ട് ബോഡി പാർട്ടിൻ്റെ നല്ല വശം ചേർത്താണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതിനായിട്ട് ഇതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്ത് ഇതിൻ്റെ സെൻറ്റർ ഭാഗം കറക്റ്റ് വരുന്ന രീതിയിൽ വെച്ച് നമുക്ക് രണ്ട് സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിവിടെ ഫ്രണ്ട് പാർട്ടിലെയും ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും തമ്മിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ് കിട്ടുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങോട്ട് കയറി ഇങ്ങനെ. ഇവിടെ സെയിം ക്ലോത്ത് തന്നെയാണ് ബോഡി പാർട്ടിലും സ്കേർട്ട് പാർട്ടിലും നമ്മൾ ഉപയോഗിച്ചത്. അതുകൊണ്ടാണ്
ഇങ്ങനെ കറക്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. എന്നാൽ ബോഡി പാർട്ടിൻ്റെയും സ്കേർട്ട് പാർട്ടിൻ്റെയും സെപ്പറേറ്റ് ക്ലോത്ത് ആണെങ്കിൽ ഈ ഇവിടെ വരുന്ന ഇങ്ങനത്തെ ഷേപ്പ് നല്ല വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഈ ബോഡി ഫ്രണ്ട് പീസും ബാക്ക് പീസിൻ്റെയും ഷോൾഡറും ഷോൾഡറും ജോയിൻ്റ് ചെയ്തെടുക്കണം. നമ്മളിവിടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിലേക്ക് ബാക്ക് പീസിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ച് ചേർത്ത് വെച്ചതിന് ശേഷം ഷോൾഡറും ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മളിവിടെ ഷോൾഡറും ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം സ്ലീവിൻ്റെ താഴ്വശം ഒന്ന് ആദ്യം 1/2 ഇഞ്ച് വീതിയിൽ വീണ്ടും 1/2 ഇഞ്ച് വീതിയിൽ ഒന്ന് മടക്കി സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം രണ്ട് സ്ലീവിൻ്റെയും. പിന്നീട് ഞാനിവിടെ സ്ലീവിൻ്റെ ഇവിടെ ആയിട്ട് ചെറിയ രണ്ട് പ്ലീറ്റ്സ് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഒത്തിരിയില്ല, ചെറിയ രണ്ട് പ്ലീറ്റ്സ് ഇങ്ങനെ കൊടുത്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സ്ലീവിലും താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യുകയും ചെറിയ പ്ലീറ്റ്സ് ഇട്ടെടുക്കുകയും ചെയ്യുകയാണ്. ഇനി നമുക്ക് ബോഡി പാർട്ടുമായിട്ട് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് നമ്മൾ സ്ലീവിനെ ഇങ്ങനെ ഒരുപോലെ പിടിച്ച് അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. പിന്നീട് നമ്മൾ ഫ്രണ്ട് സ്ലീവ് കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ആ ഫ്രണ്ട് സ്ലീവിൻ്റെ ഭാഗം തന്നെ വേണം നമ്മൾ ഫ്രണ്ട് ബോഡി പാർട്ടിൻ്റെ ഭാഗത്തും വരാനായിട്ടും നോക്കണം. അതിനുശേഷം നമ്മൾ ഈ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് അവിടെ നിന്നും ഷോൾഡർ ജോയിൻ്റ് ചെയ്ത് ആ പോയിൻ്റിൽ ഇങ്ങനെ കറക്റ്റ് വെച്ച് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യണം. അതുപോലെ തന്നെ ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്ത് രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മളിവിടെ രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, ബോഡി പാർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നെക്കിൻ്റെ ഭാഗത്തും പിന്നെ ഇവിടെയായിട്ട് നമുക്കൊരു ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ അറ്റത്തിങ്ങനെ മുത്ത് വന്നിട്ടുള്ള ലേസാണ്, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നെക്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ സൈഡിലൂടെ ഇതിങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിന് ഇങ്ങോട്ട് താഴോട്ട് കൊണ്ടുവന്ന് നമ്മളിവിടെ ഒരു കോൺ ഷേപ്പ് ഉണ്ടല്ലോ അവിടേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഇങ്ങോട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നത് ബോഡി പാർട്ടിൻ്റെ മുകളിലൂടെയാണ്. അതുപോലെ തന്നെ ഇപ്പുറത്തെ വശത്തും നമുക്ക് ഈ നെക്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇപ്പുറത്തെ സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മളിവിടെ ഫ്രണ്ട് പാർട്ടിൽ നെക്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ലേസൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ജോയിൻ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. ഇനി നമുക്ക് നല്ല വശം ഉള്ളിലാവുന്ന രീതിയിൽ ഇങ്ങനെ തിരിച്ചിട്ട് എടുത്ത് ഇനി നമുക്ക് ഈ സ്ലീവിൻ്റെ അവിടെ നിന്നും സൈഡ് ഫുള്ളും അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ തയ്യൽ തുമ്പിനായിട്ട് 1/2 ഇഞ്ചാണ് രണ്ട് വശത്ത് ഇട്ടേക്കുന്നത്. ആ 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് നമുക്ക് സൈഡിലൂടെ രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ ഇവിടെ ഞാൻ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ടൊന്ന് നോക്കാം. അങ്ങനെ ഇവിടെ ഞാൻ ഈ സ്ലീവിൻ്റെ അറ്റത്തും ഈ നെക്കിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുള്ള അതേ ലേസ് തന്നെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴ്വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആദ്യം 1/2 ഇഞ്ച് വീതിയിലൊന്ന് മടക്കി, പിന്നീട് വീണ്ടും 1/2 ഇഞ്ച് വീതിയിൽ മടക്കി അങ്ങനെ ചുറ്റിനും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ ഇവിടെ താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആലിയ കട്ട് കുർത്തിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു.